പുന്നപ്രവയലാർ വാരാചരണ സമാപന സമ്മേളനത്തിൽ വി എസ് അച്യുതാനന്ദൻ സംസാരിക്കുന്നു. തത്സമയ സംപ്രേഷണം വയലാർ സാർ സി പി രാമസ്വാമയ്യർക്കും അതുപോലെ തന്നെ തിരുവിതാംകൂറും തിരുകൊച്ചിയും ഭരിച്ച ശ്രീ ചിത്രതിരുനാൾ തിരുമനസ്സിനും എതിരായി പ്രാഥമിക സ്വാതന്ത്ര്യത്തിനു വേണ്ടി അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ ആർത്തുന്നതിനു വേണ്ടി ജനങ്ങൾക്ക് ഉത്തരവാദിത്വ ഭരണം അനുവദിക്കുന്നതിനു വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ഗവൺമെന്റ് കേരളത്തിൽ വരുന്നതിനു വേണ്ടിയെല്ലാമാണ് നമ്മുടെ സഹാക്കൾ പുന്നപ്രയിലും മാരാരിക്കുളത്തും ഉളതലയിലും മേനാശ്ശേരിയിലും ഈ വയലാറിലുമെല്ലാം പോലീസിന്റെ വെടിയുണ്ടകളെ യന്ത്രത്തോക്കുകളെ വെല്ലുവിളിച്ചുകൊണ്ട് വെടിവെച്ചുകൊണ്ടിരിക്കുമ്പോഴും അരുതു സഖാക്കളെ ആരെ വിളിക്കുന്നു ഈ വെടിവെച്ചുകൊണ്ടിരിക്കുന്ന പോലീസുകാരെ അരുതു സഖാക്കളെ നിങ്ങൾക്കും നിങ്ങൾ തൻ ഭരണിക്കും വേണ്ടിയാണ് ഈ സമരം എന്ന് ചങ്കുറപ്പോടുകൂടി പ്രഖ്യാപിക്കുകയാണ് ആ ധീരരായ സഖാക്കൾ ചെയ്തത് എന്ന് നിങ്ങൾക്കറിയാമോ. അങ്ങനെയുള്ള ചങ്കുറപ്പും ധീരതയും അവരുടെ മാതൃകയായിട്ട് തുടർന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ കൈക്കൊണ്ടു പോരുകയാണ്. ആ സമരത്തിന് ശേഷം പിന്നീട് രാജാധിപത്യം ദിവാൻ ഭരണം തുടരാൻ കഴിഞ്ഞില്ല. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ താണുപോയി. സ്വയമല്ല കെട്ടിത്താത്തുകയായിരുന്നു. അത് കഴിഞ്ഞ് പി ജി ഉണ്ടിത്താൻ എന്ന ഒഫീഷ്യേറ്റിംഗ് ദിവാനെ രാജാവ് പ്രതിഷ്ഠിച്ചെങ്കിലും അത്തരം ദിവാൻജിമാർക്കൊന്നും തന്നെ ഏറിയ നാൾ തിരുവനന്തപുരത്ത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പ്രായപൂർത്തി വോട്ടവകാശം പ്രഖ്യാപിച്ചു, തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം പട്ടം താണിവുള്ള പ്രധാനമന്ത്രിയായി, അന്ന് മുഖ്യമന്ത്രിമാരായില്ല, പ്രധാനമന്ത്രിയായി ചുമതലയേറ്റുകൊണ്ട് ഭരണം തുടങ്ങുകയായിരുന്നു. പട്ടം താണുപിള്ള, സി കേശവൻ, ടി എം വർഗീസ്, ടി കെ നാരായണപിള്ള, പനമ്പള്ളി ഗോവിന്ദമേനോൻ എന്നിങ്ങനെയുള്ള മന്ത്രിമാരും മുഖ്യമന്ത്രിമാരുമാണ് തുടർന്ന് രാജ്യം ഭരിച്ചത്. പുന്നപ്രവയലാർ വാർഷിക വാരാചരണ സമാപനത്തിൽ വി എസ് അച്യുതാനന്ദൻ സംസാരിക്കുകയായിരുന്നു. ഇടവേള.